ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴം കൊണ്ട് നമുക്ക് രാവിലെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു 4 ഈസി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. പൊതുവേ എല്ലാവർക്കും ഇതൊക്കെ അറിയുന്നതായിരിക്കും, എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഇതൊന്നും കാണിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മളെ കണ്ണൂർക്കാർക്കും എല്ലാവർക്കും വളരെ മെയിനായിട്ടുള്ള സ്പെഷ്യൽ സ്നാക്സ് റെസിപ്പിയാണിത്. നമ്മളെ കണ്ണൂർക്കാർ പുതിയാപ്പിളമാർക്ക് സ്പെഷ്യലായിട്ട് മെയിനായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഐറ്റംസാണ് ഇതൊക്കെ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, വേറെ കുറേ ഐറ്റംസ് ഉണ്ട് രാവിലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ അത് പിന്നെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുക. ഇതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് എന്താ പറയുക, കാണിക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. കാരണം അധികം ആൾക്കാരും രാവിലെ മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ഡെയിലി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഇതേപോലെ ഒരു പാൻ വെച്ച് നല്ലോണം ചൂടായി വന്നാൽ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പം ഓയിൽ അതൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല, നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. അതാകുമ്പം പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നെയ്യ് നല്ലോണം ചൂടായി വന്നാൽ ഇതേപോലെ ഒരു 1/4 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും പിന്നെ മധുരത്തിനനുസരിച്ചിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കണം. ഒരു 4-5 മിനിറ്റോളം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പം ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടും കേട്ടോ. ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വന്നാൽ നമ്മൾ കായ്പോളക്കും കായ് നിറച്ചതിനൊക്കെ പണ്ടാക്കി എടുക്കുന്നില്ലേ, അതേപോലെ ആക്കിയെടുക്കുക. ഇതിപ്പം പഞ്ചസാരയൊക്കെ മെൽട്ടായി തേങ്ങയൊക്കെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പണ്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം കൂടി മൊത്തത്തിലങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം ഞാൻ 2 പഴത്തിനാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത പഴവും പണ്ടും എല്ലാം കൂടി ഒരു 1-2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, നമ്മളെ പഴം ഒന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു 5-6 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് നമ്മളെ കായ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് തുറന്ന് നോക്കുന്ന ടൈമിൽ പഴം അത്യാവശ്യം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തുടയേണ്ട, ഇതേപോലെ കായൊന്ന് വെന്ത് കിട്ടണം, എന്നാൽ ഒരുപാടങ്ങ് ഉടഞ്ഞ രൂപത്തിലാവണ്ട, ഇതേപോലെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇത്, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനിയിപ്പം അടുത്ത റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2 പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന ടൈമിൽ ഇതേപോലെ നീളത്തിൽ 4 പോർഷനാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെയാണ് കേട്ടോ നേരത്തെ ഫസ്റ്റ് റെസിപ്പി ഉണ്ടാക്കുമ്പം ഇതേ രൂപത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ബാക്കിയുള്ളത് മുഴുവനും ഇതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് ഇതേപോലെ ഒരു പാന് വെച്ച് നല്ലോണം ചൂടായി വന്നാൽ അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുഴുവൻ പഴവും അതിലേക്ക് ഇട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. ഒരു 4-5 മിനിറ്റൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി. ഇതിപ്പം അത്യാവശ്യം കായൊക്കെ നല്ലോണം വെന്ത് നല്ല ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തിരികെയിരിക്കുമല്ലോ. അധിക പേരും സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ കായ് ഇതേപോലെ ബ്രൗൺ കളറാകാൻ നിൽക്കില്ല. ഇതേപോലെ ബ്രൗൺ കളറൊക്കെ ആയി ചെയ്യുമ്പോഴാണ് കേട്ടോ ആ സ്നാക്സിന് കുറച്ചും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് ഒരു 2 മുട്ട ആവശ്യമുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് മുഴുവനായിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക.
ഈ സമയത്ത് തന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മുട്ടയും കായും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ നമ്മൾ മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കൂലേ, അതേപോലെ ഇതിന്ന് കായും മുട്ടയും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതേപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്താൽ മതി. ഒരു 3-4 മിനിറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മളെ മുട്ടയും കായൊക്കെ മൊത്തത്തിലങ്ങ് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കായും മുട്ടയും എല്ലാം കൂടി മിക്സായി എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാൻ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു 3-4 മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പം അടുത്ത ഐറ്റം എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എടുത്ത പോലെ തന്നെ 2 പഴം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തതുപോലെയല്ല, വേറെ രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മളെ മെയിൻ ഐറ്റമാണ് കേട്ടോ കായ് വാട്ടിയത്. അപ്പോൾ കായ് വാട്ടിയതിന് അധിക പേരും ഇങ്ങനെ തന്നെയാണെന്ന് തോന്നും കട്ട് ചെയ്തെടുക്കൽ. പഴം കുറച്ച് ചെരിച്ചിട്ട് ഇതേപോലെയാണെന്ന് തോന്നും. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കാണാനും നല്ല ഭംഗിയാണ്. ഇനിയിപ്പം അതൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാന് ചൂടായി വന്നാൽ 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിൽ നിങ്ങൾ എന്തായാലും നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. ഓയിലൊന്നും ചേർത്ത് കൊടുക്കാണ്ട് നെയ്യ് ചേർത്ത് കൊടുത്താൽ ഈ സ്നാക്സിനൊക്കെ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നെയ്യ് ചൂടായി വന്നാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഓരോന്നായിട്ട് അതിലേക്കിട്ട് വാട്ടിയെടുക്കുക. ഇതിപ്പം ഒരു സൈഡ് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആ ടൈമിൽ തന്നെ മറ്റേ സൈഡും കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് വാട്ടിയെടുക്കുക. അപ്പോൾ 2 സൈഡും നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പം ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് മൊത്തം വാട്ടിയെടുക്കുക. ഇതൊക്കെ പൊതുവെ എല്ലാവർക്കും മുക്കാഭാഗം ആൾക്കാർക്കും അറിയുന്ന സ്നാക്സ് റെസിപ്പി തന്നെ ആയിരിക്കും. എന്നാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പം ഇതൊന്നും കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മുഴുവൻ പഴവും ഞാനിവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് നെയ്യും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം നമ്മളെ കായ് വാട്ടിയതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നാലും ചെയ്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ കഴിക്കുന്ന ടൈമിൽ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു ഐറ്റം നമ്മളെ കണ്ണൂർക്കാർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ കായ് വാട്ടിയത്. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലേക്ക് പഞ്ചസാര കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണ്ടാത്തവർ സ്കിപ്പ് ചെയ്ത് കൊടുക്കുക, നിർബന്ധമൊന്നുമില്ല. എന്നാലും ഇത് രണ്ടും കൂടി ചേർത്ത് കഴിക്കുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ കായ് വാട്ടിയതിന്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം എന്താ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 പഴം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് 4 പോർഷൻ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അടുത്തതായിട്ട് ഇതേപോലെ ഒരു പാൻ വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ എന്താ പറയുക, ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒരു 5-6 മിനിറ്റൊക്കെ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുക്കുക. പഴം ഒന്ന് വാടി കിട്ടുന്ന ടൈം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയുടെ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ 2 മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ മുട്ടയും പഞ്ചസാരയും രണ്ടും കൂടി നല്ലോണം ഒന്ന് ഒരു 3-4 മിനിറ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മുട്ട നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കായ് അത്യാവശ്യം വാടി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പ് നമ്മൾ കായ് മൊത്തത്തിൽ അങ്ങ് ലെവലാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും കായ് ആക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ മുട്ടയുടെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പം സ്നാക്സ് അങ്ങ് റെഡിയായി കിട്ടിയാൽ കായ് ഓരോ ഭാഗത്തങ്ങ് ഫില്ലായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കായ് എല്ലാ ഭാഗത്തും അങ്ങ് ലെവൽ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം മാത്രം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മുട്ടേൻ്റെ മിക്സ് മുഴുവനായിട്ട് അങ്ങ് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ വേണം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അധികമൊന്നും അങ്ങ് ചെയ്യാൻ നിൽക്കണ്ട. ഇനിയിപ്പം ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. നമ്മൾ പഴമൊക്കെ കുക്ക് ചെയ്തെടുത്തല്ലേ, ഇതിൽ മുട്ട മാത്രമേ ഒന്ന് ആയി കിട്ടാനുള്ളൂ. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം മൊത്തത്തിൽ അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് ഓപ്പൺ ആക്കുന്ന ടൈമിൽ മുട്ടയും കായും എല്ലാം കൂടി നല്ല മിക്സായി മുട്ടയൊക്കെ നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ട്. അടിഭാഗം ഒരുപാടങ്ങ് കരിഞ്ഞിട്ടുമില്ല. ചെയ്തെടുക്കുമ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പം ഇത് ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ മുന്തിരിയോ അണ്ടിപ്പരിപ്പോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൽ ഞാനങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പം നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യുക. ഇതും നമ്മളെ കണ്ണൂരുകാർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. കായ്പോള, കായ് കുംസി എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഇതേപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് രാവിലെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ പിന്നൊരു വീഡിയോയിൽ ഞാൻ എല്ലാം കാണിക്കാം. ഇനിയിപ്പം ഇതിൽ തന്നെ ചെയ്താൽ വീഡിയോ ഒരുപാടങ്ങ് ലെങ്തായി പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ ബൈ.